നമസ്കാരം. ബിജെപി ജനതാദൾ യുവിനെ പിളർത്താൻ ശ്രമിച്ചുവെന്ന നിതീഷ് കുമാറിന്റെ ആരോപണം നുണയാണെന്ന് ബീഹാറിലെ ബിജെപി നേതാവ് സുശീൽ കുമാർ മോദി. സുശീൽ കുമാർ ട്വീറ്റിലൂടെയാണ് പ്രതികരിച്ചത്. ബീഹാറിലെ പ്രധാന ബിജെപി നേതാവായ നിതീഷ് കുമാറിന്റെ സമ്മതമില്ലാതെയാണ് ജെഡി എംപിയായ ആർസിപി സിംഗിനെ ബിജെപി കേന്ദ്രമന്ത്രിയാക്കിയതെന്ന നിതീഷ് കുമാറിന്റെ ആരോപണത്തിനും കഴമ്പില്ലെന്ന് സുശീൽ കുമാർ വ്യക്തമാക്കി. ബിജെപിയുമായുള്ള സഖ്യം ഒഴിയാൻ നിതീഷ് കുമാർ വെറുതെ ഒരു കാരണം ഉണ്ടാക്കിയതാകാം. എന്തായാലും 2024 തെരഞ്ഞെടുപ്പിൽ ബിജെപി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നും സുശീൽ കുമാർ മോദി കൂട്ടിച്ചേർത്തു. ബിജെപി അപമാനിച്ചുവെന്നും തന്റെ പാർട്ടിയായ ജനതാദൾ യുവിനെ പിളർത്താൻ ശ്രമിച്ചുവെന്നുമുള്ള ആരോപണമാണ് നിതീഷ് കുമാർ സഖ്യം പിരിയാൻ കാരണമായി ബിജെപിക്ക് നേരെ ഉയർത്തുന്നത്. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പദം രാജിവെച്ച നിതീഷ് കുമാർ ബുധനാഴ്ച തേജസ്വി യാദവിന്റെ ആർജെഡി, കോൺഗ്രസ് എന്നീ പാർട്ടികളുമായി ചേർന്ന് പഴയതുപോലെ മഹാഗഡ്ബന്ധൻ എന്ന പേരിൽ മഹാസഖ്യം രൂപീകരിച്ച് വീണ്ടും അധികാരമേൽക്കുകയാണ്. 2015 ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മഹാഗഡ്ബന്ധൻ എന്ന മഹാസഖ്യമാണ് വീണ്ടും തിരിച്ചു വരുന്നത്. എന്നാൽ 2 വർഷം കഴിഞ്ഞ 2017 ഈ സംഖ്യത്തെ തഴഞ്ഞ് നിതീഷ് കുമാർ ബിജെപിയുമായി ചേർന്ന് പുതിയ മന്ത്രിസഭ രൂപീകരിക്കുകയായിരുന്നു. 2020 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി ചേർന്ന് ജെഡിയു അധികാരത്തിൽ വന്നപ്പോൾ ബിജെപി ആയിരുന്നു വലിയ ഒറ്റകക്ഷിയെങ്കിലും വെറും 43 സീറ്റുകളുള്ള ജെഡിയുവിന് നിതീഷ് കുമാറിനെ ബഹുമാനിച്ച് മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയായിരുന്നു. കൂടാതെ ബീഹാറിൽ ജനങ്ങളെ വഞ്ചിച്ച നിതീഷിന് മാപ്പില്ലെന്ന് ബിജെപി നേതൃത്വം പറഞ്ഞു. 2015 ആർജെഡിയുമായും കോൺഗ്രസുമായും ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി നിതീഷ് കുമാർ ബിജെപിയുമായുള്ള നീണ്ടകാലം സഖ്യം അവസാനിപ്പിച്ചിരുന്നു. തുടർന്ന് 2017 വീണ്ടും ബിജെപിയിലേക്ക് മടങ്ങിയെത്തി. അഴിമതിക്കാരനായ തേജസ്വി യാദവ് എന്നായിരുന്നു ആരോപണം. ആർജെഡി ഭരണം ബീഹാറിനെ ഇല്ലാതാക്കി എന്നാണ് നിതീഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എൻഡിഎ സഖ്യം വീണ്ടും ഉപേക്ഷിച്ച് അഴിമതിക്കാരെന്ന് വിളിച്ചിരുന്ന ആർജെഡിക്കൊപ്പം ചേർന്ന് പുതിയ സർക്കാർ രൂപീകരിക്കുകയാണ് നിതീഷ് കുമാർ. എന്നാൽ രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ ആർജെഡിയുമായി ചേർന്ന് പുതിയ സർക്കാർ നിർമ്മിക്കാനൊടുങ്ങി ജെഡിയു നേതാവ് നിതീഷ് കുമാർ ഇന്ന് വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയാവും. സ്പീക്കർ സ്ഥാനം കോൺഗ്രസ് നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ബിജെപിയുമായുള്ള സഖ്യം ഇല്ലാതാക്കിയാണ് നിതീഷ് കുമാർ ആർജെഡിയുമായി ചേർന്നത്. എൻഡിഎ സഖ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതായി ഇന്നലെ വൈകിട്ടാണ് നിതീഷ് കുമാർ അറിയിച്ചത്. ഗവർണറെ സന്ദർശിച്ച് രാജിക്കത്ത് നൽകിയ ശേഷം ആർജെഡി നേതാവായ തേജസ്വി യാദവിനെയും മറ്റ് കോൺഗ്രസ് നേതാക്കളെയും കണ്ടു. തുടർന്ന് വീണ്ടും ഗവർണറുടെ വസതിയിലെത്തി പുതിയ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള നീക്കങ്ങളും നടത്തി. പുതിയ മന്ത്രിസഭ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. വെബ് ഡെസ്ക്, തത്യമയി ന്യൂസ്.